കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ജയ് ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീ വാസാദി ഗുരു ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി ഹരേ പ്രണാമം. കൃഷ്ണ ഹരേ കൃഷ്ണ പ്രണാമം ഹരേ മാതാജി. കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഭഗവതേ മാതാജി വാസുദേവായ മാതാജി. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ ഹരേ പ്രണാമം കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് ഒന്നാമത്തെ സ്കന്ധത്തിലെ അധ്യായം 13 ധൃതരാഷ്ട്രർ കൊട്ടാരം ഉപേക്ഷിക്കുന്നു. അധ്യായത്തിന്റെ സമ്മറിയാണ് നമുക്ക് നോക്കാനുള്ളത് അല്ലേ. 13ാമത്തെ അധ്യായം. അതിലിപ്പോ നമുക്ക് ഓർമ്മയുണ്ടാവും എല്ലാവർക്കും അല്ലെ. നമുക്കറിയാം വിതുരര് ധൃതരാഷ്ട്ര കൊട്ടാരത്തിൽ നിന്ന് പോകാനായിട്ട് അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത് മുഴുവൻ അല്ലെ. കാരണം വെച്ചാൽ അദ്ദേഹത്തെ അസുഖങ്ങളൊക്കെ ആസ്വദിച്ച് അവിടെ ജീവിക്കുകയായിരുന്നു. അപ്പൊ അതിൽ നിന്ന് സാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ട് കൊട്ടാരത്തിന് പറഞ്ഞയക്കുന്നതാണ്. നമുക്ക് നോക്കാം അധ്യായത്തിന്റെ ശ്ലോകം വെച്ചിട്ട്. ധൃതരാഷ്ട്ര കൊട്ടാരം. അപ്പൊ ഇതിന് മുന്നത്തെ അധ്യായം നമ്മൾ കണ്ടത് പരീക്ഷിത്ത് മഹാരാജാവിന്റെ ജനനം ഇതായിരുന്നു. അപ്പൊ അതിൽ നമ്മൾ ലാസ്റ്റ് വന്ന് നിന്നത് എന്തായിരുന്നു? പരീക്ഷിത്ത് മഹാരാജാവിന്റെ ജനനത്തില് ബന്ധുക്കളോടും യാത്ര പറഞ്ഞ ശേഷം മഹാരാജാവ് യുധിഷ്ഠിരനോട് ദ്രൗപദിയോടും യാത്ര പറഞ്ഞ അർജുനന്റെയും
ഭഗവാൻ ദ്വാരകാപുരിയിലേക്ക് യാത്ര ആരംഭിച്ചതായിട്ടാണ് നമ്മളവിടെ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ ഇടയില് അടുത്ത അധ്യായം വന്നത് ധൃതരാഷ്ട്രൻ കൊട്ടാരം ഉപേക്ഷിക്കുന്നതിനെ കുറിച്ച്. അപ്പൊ അതിൽ ഒന്നാമത്തെ ശ്ലോകം സുതഗോസ്വാമിയാണ് പറയുന്നത്. സുതഗോസ്വാമി പറയാണ്, എന്താണ് പറഞ്ഞത്, തീർത്ഥാടന യാത്രയിൽ സഞ്ചരിക്കവേ വിതുരര് ആത്മാവിന്റെ ആ പ്രാപ്യ സ്ഥാനത്തെ സംബന്ധിച്ച്, അതായത് തീർത്ഥാടനയാത്രയിൽ മൈത്രേയ മുനിയെ കണ്ടുപിടി ആ മൈത്രേയ മുനിയിൽ നിന്നും ആത്മജ്ഞാനത്തെ സംബന്ധിച്ച എല്ലാ വിവരങ്ങളും ചോദിച്ചറിഞ്ഞ ശേഷം, മനസ്സിലാക്കിയ ശേഷം, എല്ലാം ഗ്രഹിച്ചു. അതിനുശേഷം വിതുരര് ഹസ്തിനപുരിയിലേക്ക് തിരിച്ചെത്തി. അപ്പൊ ആത്മീയമായ അന്വേഷണത്തില് പൂർണ്ണമായിട്ടും അദ്ദേഹം സംതൃപ്തനായിരുന്നു. അദ്ദേഹം അതില് വൈദഗ്ധ്യം നേടിയിരുന്നതായിട്ടാണ് ഇവിടെ ആര് പറയുന്നത്, സുതഗോസ്വാമി പറയുന്നത്, വിതുരരെ കുറിച്ച് പറയുന്നത്. നമുക്കറിയാം വിതുരര് എന്ന് പറയുന്നത് ആരുടെ അവതാരമാണെന്ന് പറഞ്ഞു, യമരാജാവിന്റെ ശൂദ്രനായിട്ടുള്ള ഒരു അവതാരമാണ്, ശൂദ്രാവതാരമാണ് വിതുരരെന്നും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ വിതുരര് മൈത്രേയ മുനിയിൽ നിന്നും ജ്ഞാനൊക്കെ നേടി കൊട്ടാരത്തിലേക്ക് തിരിച്ചെത്തി. അപ്പോ ഭഗവാനോടുള്ള അതീന്ദ്രിയ പ്രേമ സേവനത്തിൽ പൂർണ്ണമായിട്ട് ഉറച്ചത് കൊണ്ട് തന്നെ വിതുരർക്ക് ഇനിയും കുറെ ചോദ്യങ്ങൾ ചോദിക്കേണ്ട ആവശ്യം വന്നില്ല. ആരുടെ അടുത്ത്? മൈത്രേയ മുനിയുടെ അടുത്ത് കുറെ ചോദ്യങ്ങൾ ചോദിക്കേണ്ടതായിട്ട് വന്നില്ല. അങ്ങനെ ചോദ്യങ്ങളൊക്കെ അദ്ദേഹം അവസാനിപ്പിച്ചു. കാരണം നമുക്ക് എന്ത് മനസ്സിലാക്കാം അതിൽ നിന്ന്? ആത്മീയ പൂർണ്ണത കൈവരിക്കാനായിട്ട് ഒരു വ്യക്തിക്ക് ഭൗതികമായിട്ടുള്ള കുറെ ചോദ്യങ്ങളുടെ ആവശ്യമില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ആത്മീയ പൂർണ്ണതയ്ക്ക് അതിനെക്കുറിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ നമുക്ക് ആവശ്യമില്ല എന്നുള്ളത് ആണ് അവിടെ പറയുന്നത്. അത്രയും അറിയേണ്ട കാര്യങ്ങളെ കുറിച്ച്, ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളെ കുറിച്ചും വിതുരര് ചോദ്യങ്ങൾ ചോദിച്ചു. അത് കഴിഞ്ഞ് അദ്ദേഹം അതിൽ നിന്നും പിൻവാങ്ങി എന്നാണ് ഇവിടെ പറയുന്നത്. അത് കഴിഞ്ഞ് അടുത്ത ശ്ലോകത്തില് 3, 4 ശ്ലോകത്തിൽ പറയുന്നത് കൊട്ടാരത്തിലേക്ക് തിരിച്ചെത്താണ് വിതുരര്. കൊട്ടാരത്തിലേക്ക് തിരിച്ചെത്തിയപ്പോ ആ കൊട്ടാരത്തിലുള്ളവരുടെ സ്നേഹപ്രകടനങ്ങളെ കുറിച്ചാണ് അവിടെ പറയുന്നത്. കൊട്ടാരത്തിലേക്ക് മടങ്ങിയെത്തിയപ്പോ വിതുരരെ കണ്ടപ്പോ യുധിഷ്ഠിരൻ, ധൃതരാഷ്ട്രർ, കുന്തി, കാന്താരി, ദ്രൗപദി തുടങ്ങിയ കൊട്ടാരത്തിലുള്ള എല്ലാവർക്കും വളരെയധികം സന്തോഷം തോന്നി. അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പേരെടുത്ത് പറയുന്നുണ്ട്, കൃപി, ഉത്തരാസു എല്ലാവരും ഓടിയെത്തി എന്നാ പറയണത്. എല്ലാവരും അദ്ദേഹത്തോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് എല്ലാവരും അദ്ദേഹത്തിന്റെ ചുറ്റും കൂടി. കാരണം ദീർഘകാലത്തിന് ശേഷം അവർക്ക് സുബോധം തിരിച്ചു കിട്ടിയത് പോലെയാണ് അവർ കാണപ്പെട്ടത്. അത്രയും അവര് ആരെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു പറയാം നമുക്ക്, വിതുരരെ എല്ലാവരും അത്രയധികം മിസ് ചെയ്യുന്നുണ്ടായിരുന്നു പറയാം. അപ്പൊ അതില് പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് അവരുടെ പ്രാണം തിരിച്ചു കിട്ടിയ പോലെയാണ് അവർക്ക് തോന്നിയിരുന്ന പറയുന്നത്. കാരണം വിതുരര് കൊട്ടാരത്തിലേക്ക് തിരിച്ചെത്തിയപ്പോ അവരുടെ ശരീരത്തിലെ അവരുടെ പ്രാണം തിരിച്ചെത്തിയത് പോലെയാണ് അവർക്ക് അനുഭവപ്പെട്ടത്. അവര് പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ടും സ്നേഹപൂർവ്വം അവരെ വിതുരരെ ആശ്ലേഷിച്ചുകൊണ്ടും എല്ലാം ആദരവോടെ അവർ കൊട്ടാരത്തിലേക്ക് സ്വീകരിച്ചു. അവരുടെ സ്നേഹം പ്രകടിപ്പിക്കുകയാണ് ചെയ്തത്. എല്ലാവരും ആ വിതുരരോടുള്ള സ്നേഹം എത്രത്തോളം വിതുരര് അവര് മിസ് ചെയ്തു എന്നുള്ളതാണ് അവിടെ പറയുന്നത്. അപ്പൊ അത്രയും അവര് ആ സ്നേഹം പ്രകടിപ്പിച്ചു എല്ലാവരും. അത് കഴിഞ്ഞ അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് വിരഹവേദന കൊണ്ടും അതുപോലെ തന്നെ ഉത്കണ്ഠ കൊണ്ടും എല്ലാവരും അവർ സ്നേഹബാഷ്പം പൊഴിച്ചുകൊണ്ട് വിതുരരെ സ്വീകരിച്ചു. യുധിഷ്ഠിര മഹാരാജാവ് അതിനുശേഷം എന്താണ് ചെയ്തത്? അദ്ദേഹത്തിന് ഉപവിഷ്ടമായിട്ടിരിക്കാനായിട്ട് ഉചിതമായിട്ടുള്ള ഇരിപ്പിടം നൽകി വേണ്ട വിധത്തിൽ വിധി പ്രകാരം അദ്ദേഹത്തെ ആദരിക്കുകയും സ്വീകരിക്കുകയും ചെയ്തു. യുധിഷ്ഠിര മഹാരാജാവ് അദ്ദേഹത്തെ സ്വീകരിച്ചതായിട്ടാണ് 6ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. അതിനുശേഷം എന്ത് ചെയ്യുന്നതാണ്? വിഭവസമൃദ്ധമായിട്ടുള്ള ഭക്ഷണവും വിശ്രമവും ഒക്കെ കഴിഞ്ഞ് സുഖമായിട്ടിരുന്ന് വിതുരരോട് യുധിഷ്ഠിര മഹാരാജാവ് സംസാരിക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പൊ ചുറ്റുമുള്ളവരാണെങ്കിലോ അവരും അതീവ ശ്രദ്ധയോടുകൂടി തന്നെ വിതുരരെ എങ്ങനെയാണ് വിതുരരോട് സംസാരിക്കുന്നത് സശ്രദ്ധയോടുകൂടി വിതുരരും യുധിഷ്ഠിര മഹാരാജാവും തമ്മിലുള്ള സംഭാഷണം കേൾക്കാനായിട്ട് വളരെ ശ്രദ്ധയോടുകൂടി തന്നെ മറ്റുള്ളവരും അവിടെ നിന്നു. ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് ഒരു മാതൃകയാണ് കാണിച്ചു തരുന്നത്. എങ്ങനെയാണ് നമ്മള് സ്വീകരിക്കേണ്ടത്, അതിഥികളെ സ്വീകരിക്കേണ്ടത്, എങ്ങനെ സൽക്കരിക്കണം എന്നതിന് ഒരു മാതൃക അവിടെ അദ്ദേഹം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. എങ്ങനെയാണ് നമ്മള് സ്വീകരിക്കേണ്ടത്, അതിഥികളെ സൽക്കരിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഇവിടെ പറയുന്നുണ്ടായിരുന്നു ആ ശ്ലോകത്തില്. അത് കഴിഞ്ഞ് അടുത്തതിൽ അദ്ദേഹം എന്താ പറയണത്?
ഓർമ്മിക്കുകയാണ് തങ്ങളെ ഏതൊക്കെ രീതിയിലാണ് സഹായിച്ചിട്ടുള്ളത് എന്നുള്ളത്. വിതുരര് വരെ സഹായിച്ചതിനെ കുറിച്ച് യുധിഷ്ഠിര മഹാരാജാവ് പറയാണത്. അപ്പൊ തങ്ങളെ മഹാരാജാവ് യുധിഷ്ഠിരൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലതരത്തിലുള്ള അത്യാഹിതങ്ങളിൽ നിന്ന്, അരക്കില്ലത്തില് തീയിൽ നിന്ന്, പിന്നെ വിഷം പ്രയോഗിച്ചതിൽ നിന്ന് ഒക്കെ ഒരു പക്ഷി തന്റെ കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ സംരക്ഷിച്ചത് പോലെയാണ് യുധിഷ്ഠിര മഹാരാജാവ് പറയുന്നത്. വിതുരര് ഇവരെ സംരക്ഷിച്ചു പോകുന്നത്. അപ്പൊ വിതുരരുടെ ആ ദയയും സംരക്ഷണവും എല്ലാമാണ് ഇവരെ രക്ഷിച്ചത്. ഓരോ സമയത്തും ഇവരെ രക്ഷിച്ചത് വിതുരർക്ക് ഇവരോടുണ്ടായിരുന്ന ഒരു സ്നേഹം കൊണ്ടും ദയ കൊണ്ടും ഒക്കെയാണ് ഇവരെ രക്ഷിക്കാൻ സാധിച്ചതെന്ന് ഇവിടെ ആരും ഓർക്കാണ്. ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് ഓർക്കാണ്, വിതുരരോട് പറയാണ് അതൊക്കെ. പിന്നെ അതുപോലെ തന്നെ വിതുരരോട് ചോദിക്കുകയാണ്, അങ്ങ് ഈ ഭൂതലത്തില് തീർത്ഥാടന വേളയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോ അങ്ങ് എങ്ങനെയാണ് ഉപജീവനം നടത്തിയത്? അങ്ങ് എന്തൊക്കെ കഴിച്ചു? പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചത്, കുറെ സ്ഥലങ്ങൾ സന്ദർശിച്ചു. അപ്പൊ എങ്ങനെയാണ് അങ്ങയുടെ ജീവിതം എങ്ങനെയായിരുന്നു? കാരണം കൊട്ടാരത്തിലെ യാത്ര ഉപേക്ഷിച്ച് സന്യാസ ജീവിതത്തിലായിരുന്നു അദ്ദേഹം, അല്ലെ? അപ്പൊ ആ സമയത്തുള്ള യാത്രാ വിവരങ്ങളൊക്കെ എങ്ങനെയായിരുന്നു എന്ന് ഇവിടെ ആര് ചോദിക്കുകയാണ്? രാജാവ്, യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുകയാണ് എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഉപജീവനം ആ സമയത്ത് നടന്നതെന്നൊക്കെ. 9ാമത്തെ ശ്ലോകത്തില് അദ്ദേഹം അത് അറിയാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. 10ാമത്തെ ശ്ലോകത്തിൽ ചോദിക്കുകയാണ് അദ്ദേഹം എങ്ങനെയാണെന്ന് പറഞ്ഞ അദ്ദേഹത്തെ പറയുന്നതാണ്. ശുദ്ധഭക്തനാണ് വിതുരര്, അല്ലെ? അപ്പൊ വിതുരര് ശുദ്ധഭക്തനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് പറഞ്ഞാൽ ഹൃദയത്തില് ഭഗവാനെ വഹിക്കുന്നതാണ്. ഭഗവാൻ ശുദ്ധഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ആരിയ്ക്കുന്നത്? ഭഗവാൻ ഇരിക്കുന്നത്. ആ ഭഗവാനെ വഹിക്കുന്ന വിതുരരെ പോലുള്ള ശുദ്ധഭക്തന്മാര് അവര് പോകുന്ന സ്ഥലങ്ങളൊക്കെ എങ്ങനെയാണ്? പുണ്യസ്ഥലങ്ങളായിട്ട് മാറാണ്. അങ്ങനെയാണ് യുധിഷ്ഠിര മഹാരാജാവ് ആരെ പ്രശംസിക്കുന്നത്? വിതുരരെ പറയുന്നത്. അപ്പൊ വിതുരര് ശുദ്ധഭക്തനായതുകൊണ്ട് തന്നെ ആ ശുദ്ധഭക്തൻ പോകുന്ന സ്ഥലങ്ങൾ കൂടി എന്തായിട്ട് മാറും? തീർത്ഥാടന കേന്ദ്രങ്ങളായിട്ട് മാറും. അപ്പൊ അങ്ങനെ യുധിഷ്ഠിര മഹാരാജാവ് വിതുരരെ പുകഴ്ത്താണ് ചെയ്യുന്നത്. അപ്പൊ ഭക്തന്മാരുടെ സാന്നിധ്യമാണ് എന്ത് ആക്കുന്നത്? ഒരു സ്ഥലത്തെ തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുന്നത് എങ്ങനെയാണ്? ശുദ്ധഭക്തന്മാരുടെ സാന്നിധ്യമാണ് നമുക്ക് അവിടെ മനസ്സിലാക്കാം. ശുദ്ധഭക്തന്മാരുള്ള സ്ഥലം എന്താണ്? അപ്പോ തീർത്ഥാടന സ്ഥലങ്ങളായിട്ട് രൂപാന്തരപ്പെടുകയാണ് ചെയ്യുന്നതെന്ന് ആ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് ഇനി ദ്വാരക നിവാസികളെ കുറിച്ച് ചോദിക്കുകയാണ്. ദ്വാരകയിൽ സന്ദർശിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പൊ വിതുരര് ഇപ്പൊ ഈ പറഞ്ഞ സമയത്ത് തീർത്ഥാടനം ചെയ്ത സമയത്ത് ദ്വാരകയിലും സന്ദർശിച്ചിരിക്കാം. അപ്പൊ ദ്വാരകയിലെ യാദവ കുലത്തിലുള്ളവരൊക്കെ സുഖമായിട്ടിരിക്കുന്നു എന്നും ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുന്നവരാണല്ലോ ദ്വാരകയിലുള്ള. അപ്പൊ അവരെല്ലാവരും എങ്ങനെയാണ്? സുഖമായിട്ടിരിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ സേവനത്തില് സദാ മുഴുകിയിരിക്കുന്ന മിത്രങ്ങളൊക്കെ എല്ലാവരും ദർശിക്കാനായിട്ട് സാധിച്ചോ എന്ന് യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കാണ്. അവരുടെ ക്ഷേമത്തെ കുറിച്ചും അദ്ദേഹം അവിടെ ചോദിക്കുന്നുണ്ട്. വിതുരരുടെ അടുത്ത് ചോദിക്കാണ്. ദ്വാരക നിവാസികളുടെ ക്ഷേമത്തെ കുറിച്ചും അദ്ദേഹം അവിടെ ചോദിക്കുകയാണ്. കാരണം എല്ലാവരും എന്ത് ചെയ്യുന്നവരാണ്? ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുന്നവരാണ്. അങ്ങനെയുള്ളവരെയൊക്കെ കണ്ടോ? അവരൊക്കെ സുഖമായിരിക്കുന്നു അന്ന് അവരുടെ ക്ഷേമത്തെ കുറിച്ചുകൂടെ യുധിഷ്ഠിര മഹാരാജാവ് ആരോട് ചോദിക്കുകയാണ്? വിതുരരോട് ചോദിക്കുന്നതാണ്. അപ്പൊ ഇവിടെ യുധിഷ്ഠിര മഹാരാജാവിന്റെ ചോദ്യങ്ങൾ കഴിഞ്ഞപ്പോ യുധിഷ്ഠിര മഹാരാജാവ് ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം വിതുരര് മറുപടി പറയുന്നുണ്ട്. പക്ഷെ ഒന്നു മാത്രം പറയുന്നില്ല, യാദവ കുലത്തിന്റെ നാശത്തെ കുറിച്ചുള്ള വാർത്ത മാത്രം അദ്ദേഹം വെളിപ്പെടുത്തുന്നില്ല. കാരണം അത് ഭഗവാന്റെ ഇച്ഛ കൊണ്ട് നടന്ന ഒരു മഹാദുരന്തമാണെന്ന് അത് മാത്രം അദ്ദേഹം എന്ത് ചെയ്തു? ഇവരിൽ നിന്ന് മറച്ചു വെച്ചു. ബാക്കി എല്ലാ കാര്യങ്ങളും പറഞ്ഞു. പക്ഷെ ബാക്കിയെല്ലാം ഇത് മാത്രം അദ്ദേഹം മറച്ചു വെച്ചു. കാരണം അത് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് നടന്നൊരു സംഭവമാണ്. അത് മാത്രം പറഞ്ഞില്ല. ഇപ്പോ ബാക്കി എല്ലാ കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞു. യുധിഷ്ഠിര മഹാരാജാവ് ചോദിച്ചതിന് ഉത്തരം കൊടുത്തു. ഇനി അടുത്തതിൽ പറയുന്നത്, കാരണം എന്തുകൊണ്ടാണ് അത് പറയുന്നത്? പാണ്ഡവരെ ഒരിക്കലും ദുഃഖിതരായിട്ട് കാണാനായിട്ട് ആരാഗ്രഹിക്കുന്നില്ല? വിതുരർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ കരുണാർദ്ദനായിട്ടുള്ള മഹാത്മാവായിട്ടുള്ള വിതുരര് ആ അപ്രിയമായിട്ടുള്ള ഒരു സത്യം പറയാതിരുന്നത്. കാരണം വിപത്തുകളൊക്കെ എങ്ങനെയാണ് സ്വയം വന്നു ചേരുന്നതാണ്. അപ്പൊ അപ്രിയമായ സത്യങ്ങള് മൗനമായി വെക്കുന്നതാണ് ഉചിതമെന്നാണ് ഇവിടെ അദ്ദേഹം കരുതുന്നത്. അപ്പൊ അപ്രിയ സത്യങ്ങൾ അത് വന്നുകൊണ്ടേയിരിക്കുന്നതാണ്. അപ്പൊ അത് നമ്മള് എടുത്ത് പറയേണ്ടതില്ല എന്നുള്ള രീതിയിലാണ് ഇവിടെ ആര് പറയുന്നത്? വിതുരര് അത് പറയാതിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ഇവരെ ദുഃഖിതരായിട്ട് കാണാനായിട്ട് അദ്ദേഹം ആഗ്രഹിക്കുന്നുമില്ല. അത് കഴിഞ്ഞ് അടുത്ത ശ്ലോകത്തില് 14ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, വിതുരര് ജ്യേഷ്ഠനായിട്ടുള്ള ധൃതരാഷ്ട്രർക്ക് ആത്മീയമായ നന്മ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചു കാലം അവിടെ താമസിക്കാൻ തീരുമാനിക്കുകയാണ്. ഒരു
ദിവ്യ പുരുഷനെ പോലെ അല്ലെ, ഒരു ദൈവികമായിട്ടുള്ള ഒരു വ്യക്തിയെ പോലെ അദ്ദേഹം അവിടെ എന്താ പറയാ തന്റെ സാന്നിധ്യത്തിൽ ആത്മീയമായ ഒരു ഉണർവ് നൽകാനായിട്ട് അവിടെ നിൽക്കാന്ന് തീരുമാനിക്കുകയാണ് ആര്? വിതുരര്. കാരണം തന്റെ ജ്യേഷ്ഠ സഹോദരന് ആത്മീയമായിട്ടുള്ള ആ ഒരു ജ്ഞാനം കൊടുക്കേണ്ടത് അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിയിട്ട് വിതുരര് ആ കൊട്ടാരത്തിൽ താമസിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ 15ാമത്തെ ശ്ലോകത്തില് അപ്പൊ പറയുന്നത് യമരാജാവ്, നമ്മൾ പറഞ്ഞു യമരാജാവാണ് ആരായിട്ട് മാറുന്നത്? വിതുരരായിട്ട് വരുന്നത്. മണ്ഡൂക മുനിയുടെ ശാപം മൂലം യമരാജാവാണ് ഇവിടെ വിതുരരായിട്ട് ഭൂമിയില് 100 വർഷം ഭൂമിയില് ജന്മമെടുക്കേണ്ടതായിട്ട്, ഭൂമിയിൽ ജീവിക്കേണ്ടതായിട്ട് വരാണ് അദ്ദേഹം. അപ്പൊ ആ സമയത്ത് ഈ യമരാജാവിന്റെ ചുമതല ആർക്കായിരുന്നു പറഞ്ഞു? ആര്യമാവാണ് ചുമതല നിർവഹിച്ചത്, ആര്യമാവാണെന്നും പറഞ്ഞു. അങ്ങനെ ജന്മം കൊണ്ട് ശൂദ്രനാണെങ്കിലും ആത്മീയ ജ്ഞാനത്തിൽ വിതുരർ മികച്ചൊരു ആചാര്യനായിട്ടാണ് ഇവിടെ പറയുന്നത്. ജന്മം കൊണ്ട് തന്നെ ഒരു ശൂദ്രകുലത്തിലാണ് ജന്മം എടുക്കുന്നത്, പക്ഷെ അദ്ദേഹം എന്താണ് അറിവ്, ഭഗവാനെ കുറിച്ചുള്ള ആത്മീയ ജ്ഞാനം നേടി ഒരു മികച്ച ആചാര്യനായിട്ടാണ് ആ ശ്ലോകത്തില് വിതുരരെ കുറിച്ച് പറയുന്നത്. ബ്രാഹ്മണ ശ്രേഷ്ഠനായിരുന്നു, ശൂദ്രനായിരുന്നില്ല. വിതുര ഒരിക്കലും ഒരു ശൂദ്രനായിരുന്നില്ല, മറിച്ചൊരു പരിശുദ്ധനായ ബ്രാഹ്മണനേക്കാൾ ശ്രേഷ്ഠനായിട്ടാണ് പറഞ്ഞത്. കാരണം അദ്ദേഹം ഇത്രയും ജ്ഞാനം നേടിയ ഒരു വ്യക്തിയാണ്. ഇനി 16ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് പരീക്ഷിത്ത് മഹാരാജാവ് ജനിച്ചതോടുകൂടി യുധിഷ്ഠിര മഹാരാജാവ് എന്താണ് സഹോദരങ്ങളുടെ സഹകരണത്തോടു കൂടി സമാധാനത്തോടെ രാജ്യം ഭരിക്കാനും അസാമാന്യമായിട്ടുള്ള സമ്പത്ത് ആസ്വദിച്ച് പ്രജകളെ വിവേകത്തോടെ നയിച്ചുകൊണ്ടിരുന്നുവെങ്കിലും ഭൗതിക ആനന്ദത്തിൽ ഒരിക്കലും ഭൗതികമായ ആനന്ദം ആർക്കുണ്ടായിരുന്നില്ല, അതിലൊന്നും ആരും ആകർഷണനായിരുന്നില്ല ഒരിക്കലും. യുധിഷ്ഠിര മഹാരാജാവ് ഒരിക്കലും ആകർഷണനായിരുന്നില്ല. കാരണം അദ്ദേഹം ഇത്രയും പ്രതാപത്തോടു കൂടിയാണ് ഇതൊക്കെ ചെയ്തതെങ്കിലും പക്ഷെ അദ്ദേഹം ഒരിക്കലും ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോട് അദ്ദേഹത്തിന് ഒരിക്കലും ആകർഷണം ഉണ്ടായിരുന്നില്ല. മാത്രല്ല അദ്ദേഹം ശരിയായ നല്ല രീതിയിലുള്ള ഒരു ഭരണം കാഴ്ചവെച്ചൊരു രാജാവാണ്. പ്രജകളുടെ ക്ഷേമമായിരുന്നു ആരുടെ ലക്ഷ്യം? തന്റെ ശരീരം ഫുള്ള് മനസ്സും എല്ലാം ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി മാറ്റിവെച്ച രാജാവാണ് യുധിഷ്ഠിര മഹാരാജാവ്. അങ്ങനെയാണ് 16ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. 17ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് കുടുംബകാര്യങ്ങളില് ഭ്രാന്തമായിട്ട് ആസക്തരായവരെ കാലം അദൃശ്യമായിട്ട് കീഴ്പ്പെടുത്തുമെന്നാണ് പറയുന്നത്. നമ്മള് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളില് കൂടുതൽ ആസക്തമായിട്ട് ഇരിക്കുന്നവരെ കാലം കീഴ്പ്പെടുത്താണ്. അപ്പൊ ഈ ജനന മരണ ചക്രത്തെ കുറിച്ചോ കാലത്തിന്റെ ഈ പറഞ്ഞ പ്രവാഹങ്ങളെ കുറിച്ചോ ചിന്തിക്കാതെ താൽക്കാലികമായ സന്തോഷങ്ങളിൽ മാത്രം മുഴുകിയിരിക്കുന്നവർക്ക് മരണം അപ്രതീക്ഷിതമായി വന്നെത്തുന്നു എന്നുള്ളത് ഇവിടെ സൂചന നൽകാണ്. ഇവിടെ നമ്മൾ ഈ ഭൗതികമായ കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ ആസക്തരായിട്ട് നമ്മൾ അക്കാര്യങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് സംഭവിക്കുന്നത്? മരണം അത് എപ്പോ വേണമെങ്കിലും നമുക്ക് അത് അപ്രതീക്ഷിതമായിട്ട് വന്നെത്തുന്ന പോലെയാണ് ഇവിടെ അതിനെ സൂചിപ്പിച്ചിരിക്കുന്നത്. താൽക്കാലികമായിട്ടുള്ള സന്തോഷത്തില് നമ്മൾ മുഴുകിയിരിക്കുമ്പോൾ നമ്മൾ അതിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല, അത് ഏത് സമയത്തും വന്നെത്താന്നുള്ളത് ഇവിടെ സൂചിപ്പിക്കുകയാണ് 17ാമത്തെ ശ്ലോകത്തില്. ഇനി 18ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഇതിനെ കുറിച്ചൊക്കെ ആർക്ക് നന്നായിട്ട് അറിയാം? വിതുരർക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ കാലം ഭയാനകമായിട്ട് വന്നിരിക്കുന്നുവെന്നും അതിൽ നിന്ന് രക്ഷപ്പെടാൻ കൊട്ടാരം ഉപേക്ഷിക്കണമെന്നും വിതുരർ ധൃതരാഷ്ട്രോട് ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇല്ലാത്തൊരു പദവിയാണ് ഇവിടെ രാജാവിന്റെ ഒരു പദവി. മിഥ്യയായിട്ടുള്ള രാജാ പദവിയില് മുഴുകിയിരിക്കുന്ന അദ്ദേഹത്തിനോട് പറയാണ് മരണത്തിന്റെ ആസന്നമായിട്ടുള്ള അപകടത്തെ കുറിച്ച് ഓർമ്മിപ്പിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. കാരണം ഇപ്പൊ രാജാവല്ല, പക്ഷെ അദ്ദേഹം ഒരു രാജാവിന്റെ പോലെയാണ് അവിടെ ഇരിക്കുന്നത്. അപ്പൊ മിഥ്യയായിട്ടുള്ള ആ രാജസ്ഥാനം രാജാവിന്റെ പദവി വഹിക്കുകയാണ് അദ്ദേഹം ഇപ്പോൾ. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ മരണത്തെ കുറിച്ചും ഇപ്പൊ അപകടത്തെ കുറിച്ചൊക്കെ ഓർമ്മിപ്പിക്കുകയാണ് ആരുടെ? വിതുരര് ഓർമ്മിപ്പിക്കുകയാണ് തന്റെ ജ്യേഷ്ഠനായിട്ടുള്ള ധൃതരാഷ്ട്രരെ. അപ്പൊ രക്ഷപ്പെടാനായിട്ട് ഈ കൊട്ടാരം ഉപേക്ഷിക്കാനായിട്ടാണ് അദ്ദേഹം പറയുന്നത്. കാരണം കാലത്തിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് ഉടൻ തന്നെ കൊട്ടാരം ഉപേക്ഷിക്കണമെന്നാണ് അവിടെ വിതുരര് ഉപദേശിക്കുന്നത്. അടുത്ത ശ്ലോകത്തില് പറയുന്നത് ഈ ഒരവസ്ഥ നമുക്ക് ആർക്കും പരിഹരിക്കാൻ സാധിക്കാത്തതാണ്. ഇത് മരണം എന്ന് പറഞ്ഞ അവസ്ഥ. ഭൗതിക ലോകത്തിൽ ആർക്കും പരിഹരിക്കാൻ സാധിക്കാത്തൊരവസ്ഥയാണ് ഈ മരണം. അതുകൊണ്ട് തന്നെ പരമപുരുഷനായിട്ടുള്ള ഭഗവാന്റെ കാലരൂപത്തിൽ നമ്മളെ സമീപിച്ചിരിക്കുന്നത്, കാലരൂപത്തിലാണ് ഭഗവാൻ സമീപിക്കുന്നത്. ഇതിനെ തടയാൻ ഒരു ശക്തിക്കും സാധ്യമല്ല എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാണ് ആര്? ജ്യേഷ്ഠനായിട്ടുള്ള ധൃതരാഷ്ട്ര ബോധ്യപ്പെടുത്തി കൊടുക്കാണ്. ഈ ഒരു അവസ്ഥ നമുക്ക് ഒന്നുകൊണ്ടും ആരെ കൊണ്ടും എന്താ പറയാ തടുക്കാനായിട്ടോ പരിഹരിക്കാനായിട്ടോ സാധിക്കാത്തതാണ്. ഏതെന്ന മരണത്തെ കുറിച്ചാണ് പറയുന്നത്. നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാണ് ആർക്കിവിടെ? ജ്യേഷ്ഠന്. പിന്നെ ഈ സ്വാധീനത്തെ കുറിച്ച് പിന്നെ പറഞ്ഞാണ് ഈ കാലത്തിന്റെ സ്വാധീനത്തില്
പ്രാണൻ പോലും ഉപേക്ഷിക്കേണ്ടി വരുമ്പോൾ സമ്പത്തിനെയും മക്കളെയും വീടിനെയും ഒന്നും വ്യാകുലപ്പെട്ടിട്ട് യാതൊരു കാര്യമില്ല എന്നാര് പറയാണ് ഇവിടെ ധൃതരാഷ്ട്രട്ട് പറഞ്ഞു കൊടുക്കാണ്. കാരണം ഈ കാലത്തിന്റെ സ്വാധീനത്തിൽ വരുമ്പോ എന്നാൽ ഒരിക്കലും നമുക്ക് ജയിക്കാൻ പറ്റാത്തതാണ്, അജയ്യമായതാണ് എന്ത് കാലത്തിന്റെ സ്വാധീനം എന്ന് പറയുന്നത്. അതില് നമ്മുടെ പ്രിയപ്പെട്ട പ്രാണൻ പരിത്യാഗം ചെയ്യുന്ന സമയത്ത് ഉപേക്ഷിക്കേണ്ടി വരുമ്പോ നമ്മളെ സമ്പത്തിനെ കുറിച്ചോ മക്കളെ കുറിച്ചോ വീടിനെ കുറിച്ചോ ഒന്നും വ്യാകുലപ്പെട്ടിട്ട് യാതൊരു കാര്യവും ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ എല്ലാം നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? അടിയറ വെച്ച് നമ്മൾ പോകേണ്ടതായിട്ട് വരും തിരിച്ച്. അത് വിതുരര് ഓർമ്മപ്പെടുത്താണ് ആര്? ധൃതരാഷ്ട്രോട്. കഠിനമായിട്ടാണ് ഇവിടെ പറയുന്നത്, അത്രയും ശക്തമായിട്ടാണ് ഇവിടെ അദ്ദേഹത്തോട് പറയുന്നത്. 21ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? വീണ്ടും പറയുന്നത് തന്നെയാണ്. വീണ്ടും അദ്ദേഹത്തോട് പറയാണ്, എല്ലാം അങ്ങയുടെ ബന്ധുക്കൾ മരിച്ചു, പിതാവ് മരിച്ചു, ഭ്രാതാവ് മരിച്ചു, സുഹൃത്തുക്കൾ എല്ലാവരും മരണമടഞ്ഞില്ലേ, ബന്ധുക്കളെല്ലാം മരിച്ചു, എല്ലാവരും ശരീരം തകർന്ന് വാർദ്ധക്യം ബാധിച്ച് എല്ലാവരും എന്താണ് കൊട്ടാരത്തില് എല്ലാവരും പോയി. ഇനിയിപ്പോ ആര് മാത്രമേ ഉള്ളൂ ഇവിടെ? താൻ ദ്രോഹിച്ചവരുടെ കൊട്ടാരത്തിലാണ് ഇപ്പൊ അദ്ദേഹം ജീവിക്കുന്നതും, അത് കഴിഞ്ഞിട്ട് ഉപദ്രവിച്ചവരുടെ കൂടെയാണ് ഇപ്പൊ ജീവിക്കുന്നതും. അപ്പൊ അഭിമാനമില്ലാതെ മറ്റൊരാളുടെ ആശ്രയത്തിൽ കഴിയുന്നതിന് ശക്തമായിട്ട് ഇവിടെ ആര് പറയാണ്? വിതുരര് പറഞ്ഞു കൊടുക്കാണ്. കാരണം തന്റെ എല്ലാവരും പോയി, പിതാവ്, ഭ്രാതാവ്, സുഹൃത്തുക്കൾ, പുത്രന്മാരെല്ലാവരും മരണമടഞ്ഞു. മാത്രമല്ല ജീവിതത്തിന്റെ ഏറ്റവും കൂടുതൽ ആരെയാണ് ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നത്? പാണ്ഡവരെയായിരുന്നു. അവരുടെ കൂടെ അവരുടെ കൊട്ടാരത്തിലാണ് ഇപ്പൊ താമസിക്കുന്നതും എന്ന് പറയാണ്. കാരണം അങ്ങയുടെ ശരീരം എങ്ങനെയായിട്ട് മാറിപ്പോ? ദുർബലമായിട്ട് തീരുകയും ചെയ്തു. അങ്ങനെ കാരണം അദ്ദേഹത്തെ മാറ്റാൻ വേണ്ടിയിട്ട് കുറെ കഠിനമായിട്ടുള്ള വാക്കുകളിലൂടെയാണ് വിതുരര് ആരെ ഉപദേശിക്കുന്നത്? ധൃതരാഷ്ട്രം ഉപദേശിക്കുന്നത്. അത് കഴിഞ്ഞ് 22ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞെന്താണ്? ശരീരത്തിന് വന്ന മാറ്റങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം. അന്ധതയായി, കേൾവിക്കുറവായി, പല്ലുകൾ ഇളകുന്നതാണ്, കരൾ തകരാറിലാകുന്നത് ഒക്കെ മരണത്തിന്റെ മുന്നറിയിപ്പാണെന്ന് വിതുരര് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാണ്. ശാരീരികമായിട്ട് ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയെ തിരിച്ചറിഞ്ഞ് ആത്മീയമായ ഉന്നമനത്തിന് ശ്രമിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ആവശ്യപ്പെടാണ്. കാരണം കഫം പുറത്തേക്ക് വരുന്ന വിധം ചുമയ്ക്കുന്നു. ശാരീരികമായിട്ട് എല്ലാ തരത്തിലും ക്ഷയം സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത്രയും ക്ഷയിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥ മനസ്സിലാക്കിയിട്ട് ആത്മീയമായ ഉന്നമനത്തിന് ശ്രമിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അവിടെ വിതുരര് ആരോട് പറയുന്നത്? ധൃതരാഷ്ട്രോട് പറയുന്നത്. പിന്നത്തേല് പറഞ്ഞെന്താണ്? ഭക്ഷണം കഴിച്ച്, അതായത് ഇവിടെ പാണ്ഡവരുടെ കൊട്ടാരത്തില് യുധിഷ്ഠിര മഹാരാജാവിന്റെ സംരക്ഷണത്തിലാണ് ജീവിച്ചു പോരുന്നത്. അപ്പൊ തന്റെ മക്കളെ കൊന്ന ഭീമൻ നൽകുന്ന ഉച്ഛിഷ്ടം കഴിച്ച് ഒരു വീട്ടുനായെ പോലെ കഴിഞ്ഞതിനെ ആര് പരിഹസിക്കാണ്? ഇവിടെ വിതുരര് പരിഹസിക്കാണ്. അപ്പൊ ജീവിതത്തിലോട്ടുള്ള ഒരു അന്ധമായിട്ടുള്ള ഒരു ആസക്തി എത്രത്തോളം ഉണ്ടെന്നുള്ളതാണ് നമുക്ക് അവിടെ മനസ്സിലാക്കി തരുന്നത്. അപ്പൊ അത് അദ്ദേഹം ആശ്ചര്യത്തോടു കൂടി ചോദിക്കുകയാണത്. എത്ര കഷ്ടമാണെന്ന് പറഞ്ഞ, അഹോ കഷ്ടം എന്നാ പറയണത് അല്ലെ? എത്രയോ കഷ്ടമാണ്. കാരണം ഇവരാണ് ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചത്. അത് മാത്രല്ല, എന്നിട്ട് ഭീമനെ പലതരത്തിൽ ഉപദ്രവിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ എന്നിട്ട് അവര് തരുന്ന ഭക്ഷണം കഴിച്ച് വീട്ടുനായെ പോലെ, ഒരു നായയെ പോലെ എന്താണ് അവിടെ കഴിഞ്ഞുകൂടാണ്. അപ്പൊ എത്രയും നമുക്ക് ആ ജീവിതത്തിനോടുള്ള ആസക്തി എത്രത്തോളം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കി തരാണ്. ഇത്രയും ഉണ്ടായിട്ടും അദ്ദേഹം അതൊന്നും എന്താ പറയുക വകവയ്ക്കാതെ അവരുടെ കൂടെ കഴിയാണ് അത്രയും. അപ്പോ അങ്ങനെ 23ാമത്തെ ശ്ലോകത്തിൽ അങ്ങനെയാണ് വിതുരര് പറയുന്നത്. അത് കഴിഞ്ഞ് 24ാമത്തെ ശ്ലോകത്തില് വിതുരൻ എന്താ പറഞ്ഞത്? താൻ വധിക്കാൻ ശ്രമിച്ചവരെ കുറിച്ച്, തന്നെ വധിക്കാൻ ശ്രമിച്ചവരുടെ ഔദാര്യത്തിൽ ജീവിക്കേണ്ട ഒരു ആവശ്യമില്ലെന്ന് വിതുരര് പറയാണ്. പാണ്ഡവരുടെ പത്നിയെ അപമാനിച്ചു, രാജ്യം അപഹരിക്കുകയും ചെയ്തു. പിന്നെന്താണ്? ഇപ്പൊ അവരുടെ കൂടെ ജീവിക്കുകയും ചെയ്യാണ്. അപ്പൊ എങ്ങനെയൊക്കെയാണ് അവരെ വധിക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്? അഗ്നിക്കിരയാക്കി നോക്കി, വിഷം നൽകി നോക്കി, അങ്ങനെ പല വിധത്തിലും വധിക്കാനായിട്ട് ശ്രമിച്ചു. എന്നിട്ടിപ്പോ അവരുടെ ഔദാര്യത്തിൽ തന്നെ ജീവിക്കാണ്. അങ്ങനെ ഒരു അധപതിച്ച ജീവിതം നയിക്കേണ്ട യാതൊരു ആവശ്യമില്ല. പിന്നെ അവരുടെ പത്നിയെ അപമാനിച്ചു, രാജ്യം അപഹരിക്കാനായിട്ട് ശ്രമിച്ചു. ഇതൊക്കെ കഴിഞ്ഞിട്ടും എന്താണ്? ഇപ്പൊ അവരുടെ ഔദാര്യത്തിലൂടെ ജീവിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ജീവിക്കുന്നത്, അധപതിച്ച് ജീവിക്കുന്നതിന്റെ ആവശ്യം എന്താണെന്നാണ് ഇവിടെ ആര് പറയുന്നത്? വിതുരര് ധൃതരാഷ്ട്രോട് പറഞ്ഞു. അപ്പൊ എത്രയൊക്കെ പറഞ്ഞാണ് അദ്ദേഹത്തിന് ആത്മസാക്ഷാത്കാരത്തിലേക്ക് പ്രേരിപ്പിച്ചതെന്ന് ആലോചിച്ച് നോക്കിയേ. അത് കഴിഞ്ഞ് 25ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, അങ്ങ് മരിക്കാനായിട്ട് വിമുഖത കാണിക്കുകയാണെങ്കിൽ അങ്ങയുടെ ഈ ശരീരം എങ്ങനെയാണ്? പഴയ വസ്ത്രം പോലെ നശിച്ചു കൊണ്ടിരിക്കും. നമുക്കറിയാം, ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലെ? ശരീരം ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ ആത്മാവ് ശരീരം വിട്ടുപോകും.
അങ്ങനെ അന്തസ്സില്ലാതെ ജീവിക്കുന്നതിനേക്കാളും നല്ലത് എന്താണ്? മരണത്തിന് മുമ്പ് ആത്മീയമായ പൂർണ്ണത നേടുകയാണെന്ന് ധൃതരാഷ്ട്രോട് പറയാണ് ഇവിടെ. കാരണം അങ്ങേക്ക് മരിക്കാൻ ഇഷ്ടമുണ്ടാവില്ല, പക്ഷെ എന്താ സംഭവിക്കുക? ശരീരം ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? ഈ ആത്മാവ് ശരീരം വിട്ടു പോകും. അങ്ങനെ അന്തസ്സില്ലാതെ ജീവിച്ച് മരിക്കുന്നതിനേക്കാളും നല്ലത് എന്താണ്? ആ മരണത്തിന് മുന്നേ ആത്മീയമായ പൂർണ്ണത നേടുകയാണെന്ന് വിതുരര് പറയാണ് ഇവിടെ, ധൃതരാഷ്ട്രടുത്ത് പറയാണ്. ഇനി അടുത്ത ശ്ലോകത്തില് 26ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? അങ്ങനെ ശരീരം ഉപേക്ഷിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, ശരീരം വെടിയാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ആത്മസാക്ഷാത്കാരം നേടി ബന്ധുക്കളറിയ അജ്ഞാതമായ ഒരിടത്ത് നിന്ന് എല്ലാ ബാധ്യതകളും ഉപേക്ഷിച്ച് ശരീരം ത്യജിച്ചു കഴിഞ്ഞാൽ അവരെ നമുക്ക് എന്തു പറയാം? ധീരൻ എന്ന് വിളിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള വ്യക്തികളെ ഈ കുടുംബ ബന്ധത്തിൽ നിന്നും സമൂഹ ബന്ധത്തിൽ നിന്നും എല്ലാം പൂർണ്ണമായിട്ട് സ്വാതന്ത്ര്യം നേടി മരണം കൈവരിക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ ധീരമായ നിലയിലാണ് അത് ആ മരണം. അങ്ങനെ മരിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളതെന്ന് ഇവിടെ വിതുരർ വിശദീകരിച്ചു കൊടുക്കുകയാണ്. അതായത് നമ്മൾ എന്ത് ചെയ്യാന്ന് പറയുന്നത് ഇവിടെ ആരും അറിയാതെ, ബന്ധുക്കൾ അറിയാതെ അജ്ഞാതമായ ഒരു സ്ഥലത്ത് ചെന്ന്, ആരും അറിയാതെ ഒരു സ്ഥലത്ത് ചെന്നിട്ട് നമ്മുടെ എല്ലാ ബാധ്യതകളും ഭൗതികമായിട്ട് ബന്ധങ്ങളും ഒക്കെ ഉപേക്ഷിച്ച് നമ്മളെ ശരീരം ത്യജിക്കുകയാണെങ്കിൽ അവരാരാണ്? ധീരന്മാരാണ് അവര്. കുടുംബ ബന്ധത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും പൂർണ്ണമായിട്ട് സ്വാതന്ത്ര്യം ഒക്കെ നേടി അങ്ങനെ മരണം കൈവരിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഒരു ധീരന്റെ നിലയിലുള്ള മരണമാണ് അവർക്ക് കിട്ടുന്നതെന്ന് ഇവിടെ ആര് പറയാണ്? ധൃതരാഷ്ട്രടുത്ത് വിതുരര് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ അങ്ങനെ പറയാണ്, ഒരു കാര്യം ചെയ്യാൻ എന്റെ അദ്ദേഹത്തിൽ പറഞ്ഞാൽ ഹൃദയത്തിൽ വസിക്കുന്ന, അന്തരംഗത്തിൽ വസിക്കുന്ന ആ ഭഗവാനെ പൂർണ്ണമായിട്ടും ആശ്രയിച്ച് വീട് ഉപേക്ഷിക്കുന്നവനാണ് ആര്? ഒരു ഉത്തമനായിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഭൗതിക ലോകത്തിന്റെ സ്ഥിരതയില്ലാത്താണ് ഭൗതിക ലോകം, അസ്ഥിരമായിട്ടുള്ള ഈ ഭൗതിക ലോകം ആണെന്ന് മനസ്സിലാക്കി സന്യാസം സ്വീകരിച്ച് ഭഗവാനിലേക്ക് മടങ്ങി പോകുന്നവനാണ് ആര്? യഥാർത്ഥത്തില് ഉത്തമനായിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയാണ്. യഥാർത്ഥത്തിൽ നരോത്തമനായിട്ടുള്ള ഒരു വ്യക്തി, അങ്ങനെയുള്ള ഒരു വ്യക്തിയാണെന്നാണ് ഇവിടെ ആര് പറയുന്നത്? വിതുരര് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഭഗവാനെ പൂർണ്ണമായിട്ടും ആശ്രയിച്ച് വീട് ഉപേക്ഷിക്കുക, അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഉത്തമനായിട്ടുള്ള വ്യക്തി. ഈ ഭൗതിക ലോകം എന്താണ്? അസ്ഥിരമായിട്ടുള്ളതാണ്, സ്ഥിരതയില്ലാത്തതാണ് ഈ ഭൗതിക ലോകം, ശാശ്വതമല്ല. അത് മനസ്സിലാക്കി സന്യാസം സ്വീകരിച്ച് ഭഗവാനിലേക്ക് മടങ്ങി പോകാൻ തയ്യാറെടുക്കുന്ന വ്യക്തിയാണ് ആര്? യഥാർത്ഥത്തിൽ നരോത്തമൻ എന്നാണ് ഇവിടെ ആര് പറയുന്നത്? വിതുരര് പറയുന്നത്. ഇനി 28ാമത്തെ ശ്ലോകത്തിൽ പറയുന്നതാണ്, ഈ സദ്ഗുണങ്ങള് ദയവായിട്ട് എന്ത് പറഞ്ഞത്? സദ്ഗുണങ്ങളൊക്കെ ക്ഷയിക്കുന്ന കാലം ഇപ്പൊ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? കലിയുഗം തുടങ്ങാണ്. അപ്പൊ സദ്ഗുണങ്ങളൊക്കെ കലിയുഗത്തിൽ എന്തുണ്ടാവില്ല? സദ്ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ സദ്ഗുണങ്ങളെ ക്ഷയിപ്പിക്കുന്ന കലിയുഗം വരുന്നതിന് മുമ്പ് ഉടനടി തന്നെ എങ്ങോട്ട് പോകാനാ പറയണത്? ഉത്തരദിശയിലേക്ക് യാത്രയായിക്കോളൂ എന്നാ പറയണത്, വിതുരര് പറയുന്നത്. ബന്ധുക്കൾ അറിയിക്കാതെ ഉടൻ തന്നെ പുറപ്പെട്ട് ആത്മീയമായ വിജയം നേടാനായിട്ട് സാധിക്കും. അങ്ങ് എത്രയും പെട്ടെന്ന് ഉത്തരദിശയിലേക്ക് യാത്രയായിക്കോളൂ എന്നാണ് ഇവിടെ ജ്യേഷ്ഠനോട് ധൃതരാഷ്ട്രടുത്ത് വിതുരര് പറയുന്നത്. കാരണം ഈ കലിയുഗം തുടങ്ങാണ്. ആ കലിയുഗം വരുന്നതിന് മുമ്പ്, കലിയുഗം വന്നാൽ എന്താ പറഞ്ഞു ഇവിടെ? സദ്ഗുണങ്ങളൊക്കെ ക്ഷയിപ്പിക്കുന്നതാണ് കലിയുഗം എന്ന് പറഞ്ഞു. അപ്പൊ ഈ കലിയുഗങ്ങൾ വന്നു കഴിഞ്ഞാൽ സദ്ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല. അതിനു മുന്നേ തന്നെ ഉത്തരദിശയിലേക്ക് ഉടനടി പുറപ്പെട്ടോളനാണ് പറയുന്നത്. അതിനുശേഷം അപ്പൊ അത് ആത്മീയമായിട്ട് വിജയം നേടാനായിട്ട് അത് സാധിക്കും എന്നുള്ളത് ജ്യേഷ്ഠനെ ബോധ്യപ്പെടുത്തി കൊടുക്കാണ് അവിടെ ആര്? വിതുരര്. അത് കഴിഞ്ഞ് അടുത്ത 28ാമത്തെ ശ്ലോകത്തില് 28ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണത്? ഉടനടി യാത്രയിലും കാരണം മനുഷ്യരുടെ സദ്ഗുണങ്ങളെ ക്ഷയിപ്പിക്കുന്ന കാലം അജിരണ ആഗമനമാകുന്നു പറഞ്ഞു. ഇനി 29ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഈ വിതുരരുടെ ഈ ഉപദേശം കേട്ടപ്പോ ഇത്രയും ഉപദേശങ്ങൾ വിതുരര് പറഞ്ഞത്, അതും വളരെ കർക്കശമായിട്ടാണ് അല്ലെ? എല്ലാവരും അധികം കർക്കശത്തോടെ കൂടിയാണ് ഓരോ വാക്കുകളും വിതുരരുടെ പറയുന്നത്. ആ ഉപദേശം കേട്ടപ്പോ ധൃതരാഷ്ട്ര ദൃഢനിശ്ചയത്തോടു കൂടി എന്ത് ആണ്? കൊട്ടാരം ഉപേക്ഷിക്കാണ്. തന്റെ സഹോദരൻ കാണിച്ചു തന്ന ആ മോക്ഷമാർഗത്തിലൂടെ അദ്ദേഹം തൽക്ഷണം യാത്രയാകാണ് ചെയ്യുന്നത്. ആരോടും പറയാതെ ആത്മീയ ജ്ഞാനത്തിന്റെ ആ സഹായത്തോടെ അദ്ദേഹം സർവ്വതും പരിത്യജിച്ച് ആ വിതുരര് പറഞ്ഞൊരു ദൃഢനിശ്ചയം, അത് കേട്ടു വന്നൊരു ദൃഢനിശ്ചയത്തോടെ അദ്ദേഹം എല്ലാം തൽക്ഷണം തന്നെ ഉപേക്ഷിച്ച് അനുജന്റെ നിർദ്ദേശപ്രകാരം മോക്ഷമാർഗത്തിന് വേണ്ടിയിട്ട് കൊട്ടാരം ഉപേക്ഷിച്ച് യാത്രയാകാണ് അവിടെ 29ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. എത്രയോ പകുതി ഇത്രയും ശ്ലോകങ്ങളിൽ മുഴുവനും വിതുരർക്ക് കൊടുത്ത ഉപദേശങ്ങളാണ്, വിതുരര് പറഞ്ഞ എന്താ പറയാ നിർദ്ദേശങ്ങളാണ് കൊടുത്തത്. അപ്പൊ അതിനുശേഷം 29ാമത്തെ ശ്ലോകത്തിലാണ് നമ്മൾ പറയുന്നത്, കൊട്ടാരം ഉപേക്ഷിച്ച് ആര് പോകാണ്? തീരുമാനിക്കാണ്
ധൃതരാഷ്ട്ര കൊട്ടാരം ഉപേക്ഷിച്ചു പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ പോകുമ്പോ ആര് കൂടെ പോകുന്ന പറഞ്ഞ പതിവ്രതയായിട്ടുള്ള ഗാന്ധാരി ഭർത്താവിനെ അനുഗമിക്കുകയാണ് ചെയ്യുന്നത്. ഭർത്താവിനെ അനുഗമിച്ച് ഹിമാലയത്തിലേക്ക് യാത്ര തിരിക്കുകയാണ്. അപ്പൊ ഒരു യോദ്ധാവ് പോർക്കളത്തിൽ പ്രഹരം നേടുമ്പോ ആ പ്രഹരം വരുമ്പോ ആ സന്തോഷിക്കുന്നത് പോലെ എങ്ങനെയാണോ ആഹ്ലാദിക്കുന്നത് അതേപോലെ സന്യാസത്തിന്റെ പാതയിൽ അവർ സന്തോഷത്തോടെ മുന്നോട്ട് നീങ്ങി. അപ്പൊ സന്യാസദണ്ഡ് സ്വീകരിച്ച് ഭർത്താവ് സന്യാസദണ്ഡ് സ്വീകരിച്ചപ്പോ ആ ഭർത്താവിന്റെ കൂടെ ആരും കൂടി പോവാണ്? പതിവ്രതയായിട്ടുള്ള ഗാന്ധാരിയും ആ സന്യാസദണ്ഡ് സ്വീകരിച്ച ഭർത്താവിനെ അനുഗമിച്ച് ഹിമാലയത്തിലേക്ക് പോവാണ്. ഒരു യോദ്ധാവിന് പോർക്കളത്തില് പ്രഹരം കിട്ടുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം ഏൽക്കുമ്പോൾ ആഹ്ലാദിക്കുന്നത് പോലെയാണ് സന്യാസത്തിന്റെ പാതയിൽ അവർ സന്തോഷത്തോടു കൂടി മുന്നോട്ട് നീങ്ങിയതെന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ സന്തോഷത്തോടു കൂടി അവർ എവിടേക്ക് പോകാണ്? വിദുരരുടെ ഉപദേശപ്രകാരം ഹിമാലയത്തിലേക്ക് യാത്ര തിരിച്ചതായിട്ടാണ് പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തില് 31ാമത്തെ ശ്ലോകത്തിൽ അപ്പൊ എന്താണ്? യുധിഷ്ഠിര മഹാരാജാവ് ഇതൊന്നും അറിഞ്ഞിട്ടില്ല, ആരോട് പറയാതാണ് അവർ യാത്രയായത് അല്ലെ. 31ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് പ്രഭാത കർമ്മങ്ങളെല്ലാം നിർവഹിച്ച ശേഷം യുധിഷ്ഠിര മഹാരാജാവ് വലിയച്ഛനെയും വലിയമ്മയും കൊട്ടാരത്തിൽ അന്വേഷിച്ചു. പക്ഷെ അവരെ കണ്ടെത്താനായിട്ട് അവിടെ സാധിച്ചില്ല. അപ്പൊ നിത്യവും മുതിർന്നവരെ വന്ദിക്കുന്ന പതിവുള്ള അദ്ദേഹം അവരെ കാണാത്തതില് അദ്ദേഹത്തിന് വലിയ ഉത്കണ്ഠയുണ്ടായി എന്നാണ് പറയുന്നത്. കാരണം എന്നും അദ്ദേഹം ചെയ്തിരുന്നതാണത്, മുതിർന്ന ഇവരെ വന്ന് വന്ദിക്കാന്നുള്ളത്. അപ്പൊ അവരെ വന്ദിക്കാനായിട്ട് വന്നപ്പോ അവരവിടെ കാണാതായപ്പോ അദ്ദേഹത്തിന് വളരെയധികം പ്രയാസം ഉത്കണ്ഠയും ഉണ്ടായി എന്നാണ് ഇവിടെ പറയുന്നത്. 31ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. അങ്ങനെ ഉത്കണ്ഠയോടുകൂടി ആശങ്കയോടുകൂടി യുധിഷ്ഠിര മഹാരാജാവ് 32ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് യുധിഷ്ഠിര മഹാരാജാവ് സഞ്ജയനോട് ചോദിക്കുകയാണ്. തന്റെ അന്ധനായിട്ടുള്ള വലിയച്ഛനെ കുറിച്ചും വലിയമ്മയെ കുറിച്ചും തിരക്കാണ്, എവിടെ പോയി എന്നുള്ള തിരക്കാണ്. അപ്പൊ തങ്ങളെ സദാ സംരക്ഷിച്ചിരുന്ന അദ്ദേഹം പെട്ടെന്ന് എങ്ങോട്ടാണ് പോയതെന്ന് അറിയാതെ യുധിഷ്ഠിര മഹാരാജാവ് വളരെയധികം വ്യാകുലതയോട് കൂടിയാണ് ആരെ സമീപിക്കുന്നത്? സഞ്ജയനെ സമീപിക്കുന്നത്. അപ്പൊ സഞ്ജയൻ ഇവിടെ ഉണ്ട്, കൊട്ടാരത്തിലുണ്ട് ഈ സമയത്ത്. സഞ്ജയൻ ആരുടെ കൂടെ പോയിട്ടില്ല? ധൃതരാഷ്ട്രയുടെ കൂടെ പോയിട്ടില്ല കേട്ടോ. നമ്മള് ആരും പറയണ്ടായിരുന്നു സഞ്ജയൻ കൂടെ പോയി എന്നുള്ളത്. അപ്പൊ സഞ്ജയൻ പോയിട്ടില്ല, സഞ്ജയൻ കൊട്ടാരത്തില് ഉണ്ട് ആ സമയത്ത്. അപ്പൊ അങ്ങനെ സഞ്ജയനോട് ധൃതരാഷ്ട്രയെ കുറിച്ച് അന്വേഷിക്കാണ്. അപ്പൊ അടുത്ത ശ്ലോകത്തിൽ അപ്പൊ സഞ്ജയൻ ഈ സംഭവം ഒന്നും അറിഞ്ഞിട്ടേ ഇല്ല. അപ്പൊ സഞ്ജയൻ അറിഞ്ഞിട്ടില്ല. അപ്പൊ അടുത്ത ശ്ലോകത്തില് എന്താണ് പറയണത്? യുധിഷ്ഠിര മഹാരാജാവ് പ്രയാസത്തോടു കൂടി പറയാണ്. കാരണം തന്റെ നന്ദികേട് മൂലം താൻ നന്ദികേട് കാണിച്ചതായിട്ടാണ് ആർക്ക് തോന്നുന്നത്? യുധിഷ്ഠിര മഹാരാജാവിന് തോന്നുന്നത്. അപ്പൊ തന്റെ നന്ദികേട് മൂലം മനസ്സ് നൊന്നിട്ട് ഗംഗയില് പോയോ എന്നാണ് അവർ ചോദിക്കുന്നത്. ഗംഗയില് മുങ്ങിത്താന്നോ എന്നാണ് ആര് ചോദിക്കുന്നത്? യുധിഷ്ഠിര മഹാരാജാവ് ചിന്തിക്കുന്നത്. അങ്ങനെ ഭയപ്പെടാണ് അദ്ദേഹം. പുത്രന്മാരെ നഷ്ടപ്പെട്ട ദുഃഖത്തില് ഇരുന്ന അവര് പിന്നെ തന്റെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റുകളൊക്കെ കാരണം അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ടാവോ എന്ന് ചോദിക്കുകയാണ്. അവര് ഗംഗയില് പോയിട്ട് മരണം കൈവരിച്ചിട്ടുണ്ടാവോ എന്നാണ് ആര് ചിന്തിക്കുന്നത്? ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവോ എന്നൊക്കെയാണ് ആര് സംശയിക്കുന്നത്? ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് സംശയിക്കുന്നത്. അപ്പോ അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് അദ്ദേഹം പറയുന്നത് എന്താണ്? തന്റെ പിതാവ് മരണപ്പെട്ടപ്പോ, പാണ്ഡു മരണപ്പെട്ട സമയത്ത് തങ്ങൾ ചെറിയ മക്കളായിരുന്നു, ശിശുക്കളായിരുന്നു. അപ്പൊ ഈ സമയത്ത് പിതാവിന്റെ പിതൃ സഹോദരന്മാരാണ് തങ്ങളെ സംരക്ഷിച്ചതെന്നെല്ലാം ആരുടെ പറയാണ്? യുധിഷ്ഠിര മഹാരാജാവ് ഓർക്കാണ്. അപ്പൊ ഞങ്ങളുടെ അഭ്യുതകാംക്ഷിയായിരുന്നു, അപ്പൊ നമ്മളെ അറിയിക്കാതെ പോയത്. അപ്പൊ അത് വളരെയധികം പ്രയാസം ഉണ്ടാക്കാണ് ആർക്ക്? യുധിഷ്ഠിര മഹാരാജാവിന്. അപ്പൊ എന്തൊരു കഷ്ടമാണ്, അവരെവിടേക്കാണ് പോയതെന്ന് ഓർത്ത് വ്യാകുലപ്പെടാണ് അവിടെ ആര്? യുധിഷ്ഠിര മഹാരാജാവ്. അപ്പൊ അടുത്തതില് 35ാമത്തെ ശ്ലോകത്തില് സൂതഗോസ്വാമി പറയാണ്. സൂതഗോസ്വാമിയാണ് പറയണത്. കാരണം അപ്പൊ സഞ്ജയൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പൊ സഞ്ജയൻ തന്റെ യജമാനന്റെ വേർപാടില് ദുഃഖം കൊണ്ടും വിരഹവേദന കൊണ്ടും വിങ്ങി പൊട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹത്തിന് യുധിഷ്ഠിര മഹാരാജാവിനോട് മറുപടി കൊടുക്കാൻ ആർക്ക് സാധിക്കുന്നില്ല? സഞ്ജയന് സാധിക്കുന്നില്ല. അപ്പൊ സഞ്ജയനെ വളരെയധികം തളർത്താണ്. കാരണം സഞ്ജയന് എന്താണ് പറയേണ്ടതെന്ന് സഞ്ജയനും മനസ്സിലാകുന്നില്ല. അപ്പൊ അതുകൊണ്ട് സഞ്ജയൻ എന്ത് സാധിക്കുന്നില്ല? യുധിഷ്ഠിര മഹാരാജാവിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാനായിട്ട് സഞ്ജയനും സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ 35ാമത്തെ ശ്ലോകത്തില് സൂതഗോസ്വാമി പറയുന്നത്. ഹരേ കൃഷ്ണ, നമുക്ക് ഇവിടെ വെച്ച് നിർത്താം.
ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे. हरि हरि बोल. हरे कृष्णा. हरे कृष्णा प्रणाम माता जी। कृष्ण माता जी। प्रणाम माता जी। प्रणाम माता जी। प्रणाम माता जी। हरे कृष्णा प्रणाम प्रणाम माता जी। माता जी। प्रणाम हरे कृष्ण माता जी। प्रणाम माता जी प्रणाम। അറിയാവല്ലോ प्रणाम माता जी। 15ാമത്തെ ശ്ലോകം തൊട്ടാണ് ഇത് തുടങ്ങുന്നത്. വിദുരരെ 15 16 തൊട്ട് അല്ലെ മാതാജി? ഈ സഞ്ജയൻ അറിയരുതോ ദിവ്യദൃഷ്ടി കൊണ്ട് ധൃതരാഷ്ട്രം എവിടെയാ പോയെന്ന്? ഇല്ല, സഞ്ജയനും അറിയില്ലല്ലോ. സഞ്ജയൻ അറിയണമെങ്കിൽ അപ്പൊ എന്നെ പറയില്ലായിരുന്നു. സഞ്ജയൻ അറിയില്ലല്ലോ. സഞ്ജയന് വിഷമിക്കല്ലേ എവിടേക്ക് പോയെന്ന് ചോദിക്കുന്നത് യുധിഷ്ഠിരൻ ചോദിക്കുമ്പോ. നാളെ ഇതിന്റെ റെക്കോർഡ് ഇടുവോ? ഞങ്ങള് നാളെ രാവിലെ ഒരു യാത്രയുണ്ട്, അത് കാരണം കേൾക്കില്ല. അപ്പൊ റെക്കോർഡ് ഇടുവോ? ഉണ്ടാവും, മാതാജി ഗ്രൂപ്പിൽ ഇടുന്നല്ലെന്ന്. അപ്പൊ 16ാമത്തെ ശ്ലോകത്തിൽ തൊട്ടാണ് യുധിഷ്ഠിര എന്ത് തുടങ്ങിയത്? ഇവിടെ വിദുരര് ഉപദേശിക്കാനായിട്ട് തുടങ്ങുന്നത്. 16 തൊട്ട് ഇപ്പൊ എത്ര വരെ? 29-ലല്ലേ പോകുന്നത് അദ്ദേഹം? 29ാമത്തെ ശ്ലോകത്തിലാണ് പോകാൻ തീരുമാനിക്കുന്നത്. മാതാജി, അപ്പൊ ഇതില് കുന്തി ദേവി പോയതായിട്ട് പറയുന്നില്ലല്ലോ. ധൃതരാഷ്ട്രം വിദുരരും ഇതില് പറയുന്നില്ല മാതാജി. കുന്തിദേവിയുടെ ഭാഗത്തിൽ പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നില്ല എന്ന് മാത്രമേ. ഒരു സ്ഥലത്ത് പറയുന്നുണ്ട് കേട്ടോ കുന്തിദേവി പോയി എന്നുള്ളത്. പിന്നെ മഹാഭാരതത്തില് പറയുന്നത് സഞ്ജയനും പോയിട്ടുണ്ട് എന്നാണ്. ആശ്രമവാസ പർവ്വത്തില് പറയുന്നുണ്ട് സഞ്ജയനും വിദുരരും ധൃതരാഷ്ട്രം ഗാന്ധാരിയും കുന്തിദേവിയും കൂടിയിട്ട് കുന്തിദേവി മക്കളോട് ചോദിച്ചിട്ട് അവരെല്ലാവരും കൂടെ ഇറങ്ങി പോവുകയാണ്. എന്നിട്ട് 3 വർഷം കഴിഞ്ഞ് വനത്തിൽ വെച്ചിട്ട് കാട്ടുതീ പടരുമ്പോഴാണ് സഞ്ജയനോട് പറയുന്നത്, നിങ്ങൾ തിരിച്ചു പൊക്കോ, നീ തിരിച്ചു പൊക്കോ, ഇവിടെ ഇരിക്കണ്ട, നീ ഇവിടെ കാട്ടില് തീയിൽ കിടന്ന് മരിക്കണ്ടെന്ന് പറയുമ്പോ സഞ്ജയൻ ദുഃഖത്തോടെ മാറിപ്പോവുക എന്നാ പറയണത്. അവിടെ വെച്ചിട്ടാണ് പിന്നെ യാഗാഗ്നിയില് സഞ്ജയന് ഹിമാലയത്തിൽ തപസ്. അങ്ങനെയാ മഹാഭാരതത്തിൽ പറയണ മാതാജി. മാതാജി ഇത് നമ്മള് നെറ്റിൽ കിട്ടുന്നതല്ലേ? അല്ല, ഞാൻ മഹാഭാരതം വായിച്ചു. ആശ്രമ പർവ്വതത്തിലുണ്ട്. ആശ്രമ പർവ്വത്തിൽ തന്നെ പറയണത്. പക്ഷെ ഇവിടെ ഇപ്പൊ നമ്മൾ ഇതിൽ കണ്ടത് സഞ്ജയൻ ഭാഗവതത്തിൽ പറയുന്നില്ല. സഞ്ജയനോട് ചോദിക്കുന്നതായിട്ടല്ലേ പറയണത് ഇവിടെ? അതെ. എന്നിട്ട് പിന്നെ യുധിഷ്ഠിരൻ വനത്തിൽ കാണാൻ വരുമ്പോഴാണത്രേ സഞ്ജയനോട് ചോദിക്കുന്നത്. അമ്മയും വലിയച്ഛനെയും കാണാൻ വരുമ്പോ സഞ്ജയനോട് ചോദിക്കുകയാണത്രേ അവരെവിടെയാണ് എന്താണ് ചോദിക്കുമ്പോ സഞ്ജയൻ ദുഃഖത്തോടെ പറയാണ് അവരിങ്ങനെ അവിടെ ഉണ്ട്, കാട്ടുതീ പടർന്ന് പിടിച്ചിട്ടുണ്ട് അവിടെ എന്നൊക്കെ പറയുന്നുണ്ട് യാഗാഗ്നിയില് എന്ന് സഞ്ജയൻ പറയുന്നുണ്ട് യുധിഷ്ഠിരനോട്. ഇതില് മഹാഭാരതത്തിൽ അങ്ങനെയാ പറയുന്നത്. അത് കാരണം ഇതൊരു കൺഫ്യൂഷൻ വന്നല്ലോ, സഞ്ജയൻ പോയോ ഇല്ലോ എന്നുള്ളൊരു കൺഫ്യൂഷൻ. അപ്പൊ ഞാൻ മഹാഭാരതം ഇരുന്ന് വായിച്ചു. അപ്പോഴാണ് ഇത് ആശ്രമ പർവ്വത്തിൽ എഴുതിയിരിക്കുന്നത്. ഇതില് കാണുന്നത് ഞാനും വായിക്കുന്നു. എനിക്കും അറിയില്ല മാതാജി ഇത് പറഞ്ഞു വരുമ്പോ. കാരണം നമുക്ക് ഇതിന്റെ ആ കാര്യം മാത്രം എടുത്താൽ മതി. ധൃതരാഷ്ട്രം അതെ. അപ്പൊ അവിടെ കുന്തിദേവിയുടെ നമുക്കൊരു കൺഫ്യൂഷൻ വന്നല്ലോ. കുന്തിദേവി പോയിട്ടുണ്ടോ ഈ യാഗാഗ്നിയിൽ മരിച്ചോ? കുന്തിദേവി പോയെന്ന് ഇതിൽ ഓൾറെഡി പറയുന്നുണ്ടല്ലോ. അതുകൊണ്ട് കൺഫ്യൂഷൻ നമുക്ക് ഉണ്ടായിരുന്നില്ല. കാരണം ഓൾറെഡി നമ്മൾ ഇതിന്റെ ഫസ്റ്റ് ഭാഗത്തിൽ പറഞ്ഞു പോയിട്ടുണ്ട് കുന്തിദേവി പോയി എന്നുള്ളത്. കാരണം ഫസ്റ്റത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് കുന്തിദേവി പോയി എന്നുള്ളതും അത് പറയുന്നുണ്ട് കറക്റ്റ് ആയിട്ട്. അപ്പൊ അത് നമുക്ക് കൺഫ്യൂഷൻ. പിന്നെ നമ്മള് ഇതില് നമുക്ക് വേണ്ടത് മാത്രം നമ്മൾ എടുത്താൽ മതിയല്ലോ. ഇതിൽ മെയിൻ ആയിട്ട് ഇതിൽ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ പോയി എന്ന് മാത്രമേ ഉള്ളൂ. അതിൽ ആര് പോയി എന്ത് പോയി എന്നുള്ളത് നമ്മൾ കുറെ നോക്കേണ്ട ആവശ്യമില്ല. ഹരേ കൃഷ്ണ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ മാത്രമല്ല ഇതിൽ പറയുന്നുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് നാളെ കൂടി ഉണ്ടാവും ഇതില് 13ാമത്തെ അധ്യായം. അത് കഴിഞ്ഞ് 14ാമത്തെ അധ്യായം ഏതാണ്? ഈ ഭഗവാൻ തിരിച്ചെത്തുക തോന്നുന്നു. ദ്വാരകയ്ക്ക് പോയിട്ടുള്ള എന്തായിരുന്നു കഴിഞ്ഞ അധ്യായത്തില്?
ഭഗവാന്റെ തിരോധാനം അല്ലേ? അതെ അതെ, അടുത്തത് ഭഗവാന്റെ തിരോധാനം. അതിപ്പോ എന്നാ വരെ നമ്മൾ തുടങ്ങണം? 14-ാമത്തെ അധ്യായം. നാളെ സൺഡേ അല്ലേ? നാളെ സൺഡേ, മൺഡേ ഏകാദശി. 14-ാം തീയതി ആണല്ലേ? 14-ാം തീയതി ആണ് വിഷു? 15-ാം തീയതി ആണ് വിഷു? എന്നാ വിഷു? 14-ാം തീയതി. അപ്പൊ നമുക്ക് ഈ അധ്യായം തുടങ്ങാം, 14-ാമത്തെ അധ്യായം. ഈ ചെറിയ അധ്യായം അതൊക്കെ. വിഷുവിന് എങ്ങനെയാ മാതാജി രാവിലെ? ഉണ്ടെന്ന് ക്ലാസ് വെക്കാലോ രാവിലെ തന്നെ. വിഷുക്കണി കണ്ടിട്ട് ക്ലാസ് വെക്കും. ഭഗവാനെ കുറിച്ച് കേൾക്കുന്ന നല്ലതല്ലേ മാതാജി? രാവിലെ തന്നെ ഭഗവാനെ കുറിച്ച് ഉള്ളവരടക്കം ക്ലാസ് വെക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത് അന്നത്തെ ദിവസം. അതെ അതെ അതെ, അത് വയ്ക്കണം. കാരണം രാവിലെ ഭഗവാന്റെ കീർത്തനങ്ങളും അതൊക്കെ കേൾക്കാറുണ്ട്. അതെ, ഉച്ചയ്ക്കുള്ളവരടക്കം പറഞ്ഞു ക്ലാസ് ക്ലോസ് ചെയ്യണ്ടെന്ന്. ക്ലാസ് എന്തായാലും വെക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത്. പിന്നെ രാവിലത്തെ കാര്യം നമുക്ക് എന്തായാലും രാവിലെ നമ്മൾ എന്തായാലും ഈ 5 മണിക്ക് എന്തായാലും വേറെ ഒന്നും ചെയ്യാൻ പോകുന്നില്ലല്ലോ. അത്ര ഇതായിട്ട് കഴിച്ച് വിഷുക്കണി കാണും, പിന്നെ ക്ലാസ്സിലിരിക്കും, അത്ര തന്നെ. അതെ, ഭഗവാനെ കുറിച്ച് കേട്ടുകൊണ്ട് തന്നെ തുടങ്ങാം നമുക്ക്. പുതിയ അധ്യായമാണ്, ഭഗവാന്റെ തിരുവധാനാണ് അല്ലെ പറ്റുന്നത്. ചെറിയ അധ്യായം, ചെറുത് വേഗം പോകുന്ന അധ്യായങ്ങൾ. 1-ാമത്തെ സ്കന്ധം തീരാറായി തുടങ്ങി. 19 അധ്യായം ഉള്ളു ഒന്നാമത്തേല്. 19 അധ്യായമാണ്. ഇപ്പൊ ചെറിയ അധ്യായങ്ങളാണ്. 14-ാമത്തെ ആയി തുടങ്ങിയിട്ട്. ഇപ്പൊ എത്ര നാളായി നമ്മള് ഓരോ സ്കന്ധം എന്ന് പറയുമ്പോ നമുക്കൊരു. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നിർത്താം. ഹരേ കൃഷ്ണ. വഞ്ചാകൽപതരൂപേശ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി